ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജ് ബർഗറാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു വെജ് ബർഗറാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വെൽക്കം ടു മൈ ചാനൽ ദ കുക്കിംഗ് ടേസ്റ്റ് വിത്ത് സ്റ്റീഫൻ. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസ് ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെടുത്തിരിക്കുന്നത് കുറച്ച് അച്ചിങ്ങ, അതുപോലെ രണ്ട് അച്ചിങ്ങ നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തത്. പിന്നീട് കോളിഫ്ലവർ കൂടിയാണ്. എല്ലാം കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് മതി. ആദ്യം തന്നെ നമുക്കിതൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. അതിനുവേണ്ടിയിട്ട് നമുക്കൊരു ചോപ്പർ എടുക്കാം. എന്നിട്ട് ഇതെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതിപ്പോൾ ആ ചോപ്പറിൽ വെച്ചിട്ട് നല്ലവണ്ണം ഇത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം നമ്മളിത് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് ഉരുളക്കിഴങ്ങാണ്. നമ്മളിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങെടുത്ത് നല്ലവണ്ണം ഒന്ന് പുഴുങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ പുഴുങ്ങിയതാണ്. പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കുമ്പോഴേക്കും നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം ഉടച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് നല്ലവണ്ണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് വേണ്ടത് നമുക്ക് ബർഗറിൻ്റെ ഉള്ളിൽ വെക്കുന്നതിനുള്ള സാധനങ്ങളാണ്. ആദ്യം വേണ്ടത് തക്കാളിയാണ്. തക്കാളി നമുക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നീട് സവാള, അതും നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതും വേണമെങ്കിൽ തക്കാളിൻ്റെ രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് നമ്മളെടുത്തിരിക്കുന്നത് ക്യാബേജാണ്. ക്യാബേജിൻ്റെ ഒരു ഇതിലാണ് നമ്മളെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലെറ്റസ് യൂസ് ചെയ്യാം. പിന്നീട് നമുക്ക് വേണ്ടത് കുറച്ച് മയോണീസ് കൂടെയാണ്. ഇനി നമുക്ക് ബർഗർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് നല്ലവണ്ണം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ നേരെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ ബ്രെഡ് ക്രംസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പരത്തിയായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കണം. അതിനുവേണ്ടി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 3 ടീസ്പൂൺ കോൺഫ്ലോർ കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടി അതുകൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ബ്രെഡ് ക്രംസ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ബാറ്റർ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ അത്രയും വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇത് ബാറ്ററും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് പരത്തിയെടുക്കാം. നമ്മളിപ്പോൾ കൈകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ആ പരത്തിയെടുത്തിരിക്കുന്നത് നമ്മുടെ ബാറ്ററിലേക്ക് മുക്കിയെടുക്കാം. ബാറ്ററിലേക്ക് നല്ലവണ്ണം മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെടുക്കുമ്പോഴേക്ക് നല്ലവണ്ണം ഒന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ക്രംസ് എല്ലാ ഭാഗത്തും ഒന്ന് സ്റ്റിക്കാവുന്ന രീതിയിൽ എടുക്കുക. ഒന്നില്ലെങ്കിൽ ബ്രെഡ് ക്രംസ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്നാണെങ്കിലും വാങ്ങാം. അപ്പോൾ നമ്മൾ നല്ലവണ്ണം ഒന്നെടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് പെർഫെക്ഷൻ ഒന്നുമില്ല, എങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ മാക്സിമം റൗണ്ട് ആക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞ ശേഷം നമ്മൾ നേരത്തെ പരത്തി വെച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് കൂടുതൽ നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 1-2 മിനിറ്റ് അപ്പുറത്തിപ്പുറത്തും ഒന്ന് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കൂടുതൽ സമയം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്ത സമയത്ത് ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ മാക്സിമം ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു വശം ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് അടുത്ത വശം കൊണ്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ 2 സൈഡും 2 മിനിറ്റ് വെച്ചൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബർഗർ സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബർഗർ ബണ്ണാണ്. നമ്മുടെ ബേക്കറികളൊക്കെ അവൈലബിൾ ആയിരിക്കുള്ളൂ. ബർഗർ ബൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. നമ്മൾ നോർമൽ ബണ്ണിൽ എടുത്തു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് മയോണീസ് ചേർത്ത് കൊടുക്കാം. മയോണീസ് ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ ഒരു സൈഡിൽ നോർമൽ മയോണീസും ഇപ്പുറത്തതിൽ സോസ് കൂടി ചേർത്താണ്, അതായത് ടൊമാറ്റോ സോസും മയോണീസും കൂടി മിക്സ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ ഒരു കളർ. അതുകൊണ്ട് നമുക്ക് ഇപ്പുറത്തെ ആ ബണ്ണിൻ്റെ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ മയോണീസ് തന്നെ ഇവിടെ തേച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ലീഫ് അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് അതിലേക്ക് വെക്കേണ്ടത് ഒണിയനാണ്. നമ്മളിതുപോലെ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ റൗണ്ട് അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ തക്കാളി വെച്ചതുപോലെ തന്നെ ഒറ്റക്കട്ടിൽ അങ്ങനെ എടുത്തു നോക്കാം. പക്ഷേ ആ സമയത്തൊരു സവാലയുടെ കുത്തു വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം നമുക്ക് തക്കാളി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം.
നമ്മൾ ചെയ്തപ്പോഴത്തേക്കും ചിലതൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ടെണ്ണമാണ് പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചീസ് കൂടെ വെച്ച് കൊടുക്കാം. ചീസിൻ്റെ ഷീറ്റാണ്, അതുകൂടെ നമുക്ക് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ബണ്ണ് കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കവർ ചെയ്യാം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ചെയ്തത്, അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഫ്രൈ ചെയ്ത സമയത്ത് കുറച്ച് പൊടിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മളിത് അവസാനം ഒന്ന് കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജ് ബർഗർ ആയിരുന്നു ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.